എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണും. അതായത് എന്തിനു വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി ഞാൻ വന്നത് എന്ന്. 1,00,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ യൂട്യൂബ് നൽകുന്ന ആ ഒരു സിൽവർ പ്ലേ ബട്ടൺ അത് നമ്മളുടെ ചാനലിലും ലഭിച്ചിരിക്കുകയാണ്. ഒരുപാട് ചാനലുകൾക്ക് ഇത് ലഭിച്ചിട്ടുണ്ട്, വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മളുടെ ഈ ഒരു ചാനലിനെ സംബന്ധിച്ച് അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ടൻറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഈ സിൽവർ പ്ലേ ബട്ടൺ ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് എനിക്ക് സിൽവർ പ്ലേ ബട്ടൺ വന്നത്. 1,00,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമുക്കിത് നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏപ്രിൽ 20-ാം തീയതിയാണ് നമ്മളുടെ 1,00,000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞത്. ഇപ്പോൾ 2.5 മാസം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴാണ് നമ്മൾക്ക് കിട്ടിയത്. ഇപ്പോൾ നമുക്ക് 1,85,000 ആളുകൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിലും ഇനി വിമർശിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിലും എല്ലാവരോടും നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു സിൽവർ പ്ലേ ബട്ടൺ അത് ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന ഒരു സിൽവർ പ്ലേ ബട്ടൺ. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്യണം. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി വന്നത്. അപ്പോൾ ഞാനല്ല അൺബോക്സ് ചെയ്യുന്നത്. ആദ്യമായിട്ട് എനിക്കൊരു ട്രിക്ക് പഠിപ്പിച്ച് തന്ന, അതായത് എൻ്റെ ഗുരുനാഥൻ. ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആദ്യമായിട്ട് ആരാണ് ഈ മാജിക് പഠിപ്പിച്ചത്, അല്ലെങ്കിൽ ട്രിക്ക് ആദ്യമായിട്ട് ആരാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നതെന്നൊന്ന് പ്രേക്ഷകരോട് പറയാമോ എന്നൊക്കെ നിരവധി കമൻറ്റുകൾ നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് അതിനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. അതായത് എൻ്റെ ഗുരുനാഥനെ ഞാനൊന്ന് പരിചയപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഇത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. ബോഡി ഗാർഡ്സ് കണ്ടില്ലേ? ഞാൻ ബോഡി ഗാർഡ്സ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനത് തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന 2 സുഹൃത്തുക്കളാണ് ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റ് സുഹൃത്തുക്കൾ കളിയാക്കി വിളിക്കുന്നതാണ് ബോഡി ഗാർഡ്സ് എന്ന്. ആ ബോഡി ഗാർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് ആദ്യമായിട്ട് എനിക്കൊരു ട്രിക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഒരു മാജിക്കിൻ്റെ ട്രിക്ക് എനിക്ക് പറഞ്ഞു തരുന്നത്. അത് +1 പഠിക്കുന്ന ഒരു സമയത്താണ്. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റിയൊക്കെ അദ്ദേഹം തന്നെ പറയും. അശോകൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അശോക് രാജ് എന്നാണ് മാജിക്കിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു പേര്. അപ്പോൾ അശോക് ചേട്ടൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. നമസ്കാരം. ഏതാണ്ടൊരു 5 വർഷം മുൻപ് വരെ ഞാൻ ഒരുപാട് പ്രോഗ്രാമിന് പോകാറുണ്ടായിരുന്നു. ഞാനൊരു വലിയ അറിയപ്പെടുന്ന മജീഷ്യനല്ല. ഇപ്പോൾ ആരോഗ്യ പ്രശ്നം കൊണ്ട് ഞാൻ പോണില്ല, പരിപാടിക്കൊന്നും പോണില്ല, ഒരു പരിപാടിക്കും പോണില്ല. അപ്പോൾ ഏതാണ്ടൊരു 18 കൊല്ലം മുമ്പാണ്, നമ്മുടെ ഒരു 17-18 കൊല്ലം മുമ്പാണ് നമ്മുടെ ഫാസിൽ ആ കുട്ടിയെ പരിചയപ്പെടുന്ന സമയത്ത് ഞാൻ മജീഷ്യനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് മാജിക് പഠിക്കണമെന്ന് ആവശ്യം എന്നോട് പറഞ്ഞു. ഞാൻ വലിയ കാര്യത്തിലെടുത്തതാണ്. കാരണം പല കുട്ടികളും മാജിക് കാണുമ്പോൾ പഠിക്കണം എന്ന് പറയും. പക്ഷേ ഈ മാജിക്കിൻ്റെ രഹസ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ പിന്മാറും. കാരണം നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല. നമ്മുടെ ഭൂമിയിൽ നമ്മൾക്ക് ഇല്ലാത്തതിനെ ഉണ്ടാക്കാനോ ഉള്ളതിനെ ഇല്ലായ്മ ചെയ്യാനോ നമുക്ക് കഴിയില്ല. ഇത് മജീഷ്യന്മാർ അതങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുന്നെന്ന് മാത്രം. അതാണ് കല. അതുകൊണ്ട് തന്നെയാണ് ഈ രഹസ്യം മറ്റുള്ളവർ അറിയരുതെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഈ രഹസ്യം അറിഞ്ഞ ആളുകൾക്ക് മാജിക്ക് യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. ഇതാണ് സത്യം. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പഠിച്ച മാജിക്ക് കാണിക്കുമ്പോൾ ഞങ്ങൾക്കൊരു അത്ഭുതവും തോന്നാറില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് ആദ്യമായിട്ട് കുറച്ച് പാമ്യം, കൈയടക്കം, അതായത് കോയിൻ വാനിഷ് എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. ഈ ഐറ്റം പഠിക്കണമെങ്കിൽ ഒരു 6 മാസം 7 മാസം വരും. മറിച്ച് നിങ്ങൾക്ക് കത്തി നിൽക്കുന്ന തീടകത്തുനിന്ന് ഒരു പ്രാവിനെയോ അല്ലെങ്കിൽ മൊയിലിനെയൊക്കെ എടുക്കണമെങ്കിൽ ഒരാഴ്ച കൊണ്ട് പഠിക്കാം. അത് ഉപകരണത്തിൻ്റെ പ്രത്യേകതയാണ്. അത് എന്താണെന്ന് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്താനില്ല. അതാണ് മാജിക്കിൻ്റെ പ്രത്യേകത. അതാണ്. അപ്പോൾ ഈ കുട്ടീനെ ഞാൻ കോയിൻ വാനിഷിൻ്റെ പാമിങ് പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പഠിക്കാത്ത പാമിങ് വരെ ആ കുട്ടി തയ്യാറായി. അതാണ് ഫാസിലിൻ്റെ പ്രത്യേകത. അപ്പോൾ അവന് താല്പര്യമുണ്ട് എന്ന് മനസ്സിലായി. എൻ്റെ കയ്യിൽ ഒരുപാട് ഇതൊന്നും അല്ല കേട്ടോ, മാജിക്ക് മാത്രമല്ല, ടൈലറിങ്ങാണ്. എൻ്റെ കുലത്തൊഴിൽ ടൈലറിങ് അല്ല കേട്ടോ, കുലത്തൊഴിൽ മരപ്പണിയാണ്. അച്ഛനും ഞങ്ങളെല്ലാം ഫാമിലി വിശ്വകർമ്മജരാണ്. മരപ്പണി വിഭാഗത്തിൽപ്പെട്ട വിശ്വകർമ്മജരാണ്. അത് ഞാൻ പഠിച്ചില്ല. ഞാൻ ടൈലറിങ്ങാണ് പഠിച്ചത്. അത് നമ്മുടെ ജീവിതമാർഗം. സൈഡായിട്ട് ഹാർമോണിയം വായിക്കും, നാടകം കളിക്കും, കോല് കളിക്കും, അങ്ങനെ നിരവധി പരിപാടികളുണ്ട്. അതുപോലെ ഫിഷിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഫാസിൽ വന്ന് മാജിക്ക് പഠിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ ഇതുപോലെ തന്നെ ഈ സ്ഥലത്തിരുന്നാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഈ മാവെല്ലാം വളരെ ചെറിയ മാവാണ്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് കാറ്റും കൊണ്ടിട്ടാണ് മാജിക്ക് നടത്തുന്നത്. അന്ന് ഞങ്ങൾ ഒരുമിച്ച് ഇത് കൂടാതെ ഇപ്പോൾ ഈ കാണുന്ന ഇതെല്ലാം തടാകമായിരുന്നു. ഈ ഇതുമാതിരി പുല്ലൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇപ്പോഴും ഈ നിലയില്ലാത്ത വെള്ളം വരെ അവിടെ ഉണ്ട്. ആ തടാകത്തിൽ ഞങ്ങൾ മീൻ പിടിക്കാൻ പോകാറുണ്ട്. അങ്ങനെയൊക്കെ വളരെ രസകരമായൊരു സാഹചര്യമൊക്കെ അന്നുണ്ടായിരുന്നു. പിന്നീട് ഫാസിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആൾ പരിശ്രമശാലിയാണ്. അതായത് ജീവിതത്തിൽ പരിശ്രമിക്കുന്ന ഒരാളാണ്. അത് ഒരു നല്ല കാര്യമാണല്ലോ. പരിശ്രമം ചെയ്യുകയിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണെന്നുള്ള ഒരു കവികൾമാർ നേരത്തെ പറഞ്ഞത്. ഞാൻ ആദ്യകാലത്ത് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് നിസ്സാര പൈസയ്ക്ക് 2000 രൂപ അല്ലെങ്കിൽ 3000 രൂപ ഇങ്ങനെയൊക്കെ പോകാറുള്ളൂ. അപ്പോഴും അസിസ്റ്റൻ്റായിട്ട് ഞാൻ ഫാസിലിനെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പോരുമ്പോൾ പല ക്ഷേത്രങ്ങളിൽ, അതായത് പ്രോഗ്രാം കൂടുതലും നടക്കുന്നത് ഒന്നുമില്ല ക്രിസ്ത്യൻ പള്ളികളിൽ, അതുമാതിരി ക്ഷേത്രങ്ങളിൽ, ഇങ്ങനെയൊക്കെയാണ് പരിപാടികളൊക്കെ, സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ക്ഷേത്ര പരിപാടികളിൽ പോകുന്ന സമയത്ത് പക്ഷെപ്പോഴും ഫാസിലിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ചില ആളുകൾക്ക് ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് വകവച്ചില്ല, ഫാസിലും അത് വകവച്ചില്ല. കാരണം എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ചിന്താഗതിക്കാരനല്ല. എല്ലാവരെയും ഒന്നുപോലെ കാണുന്ന ഒരാളാണ് ഞാൻ. അത് മുസ്ലിമാണോ ഹിന്ദു ആണോ എന്ന് ഞാൻ നോക്കാറില്ല. ഇന്നിപ്പോൾ ഫാസിൽ അത് മാത്രം ഈ മാജിക്കിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കണേ. മറ്റ് പല പരിപാടികളിലും പുള്ളി ഇന്നിപ്പോൾ ഓരോന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ കാര്യങ്ങളും ഫാസിൽ പുതുതായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റിക്കലിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു ഒരു രീതി, ഒരു വഴി തന്നെയാണ് ഫാസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ലത് തന്നെ. ഇപ്പോൾ അടുത്തിടെ ഒരു ഇത് കണ്ട് തേങ്ങ നാളികേരം കയ്യിൽ വച്ചിട്ട് ഭൂമിക്കടിയിൽ വെള്ളമുണ്ടെന്ന് കണ്ടുപിടിക്കുന്ന ഒരു പരിപാടി. തേങ്ങ കൊണ്ട് ഉള്ള ഒരു വെള്ളം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് സത്യമായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അതൊരു മാജിക്കിൻ്റെ ഭാഗമായിട്ടായിരിക്കും ചെയ്തിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. സ്ഥാനം കാണാമെന്ന് പറയുന്നത് സ്ഥലം എന്തോരം ഉണ്ടോ ആ സ്ഥലത്ത് എങ്ങനെ സൗകര്യപ്രദമായിട്ട് ഒരു വീട് പണിയാം, ഒരു കിണർ കുത്താം, ഇതാണ് അടിസ്ഥാനപരമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ എൻ്റെ രക്ഷിതാക്കൾ ഇഷ്ടംപോലെ സ്ഥാനക്കാരുണ്ടായിരുന്നു. വല്യച്ഛൻ, അച്ഛൻ്റെ അനിയൻ, ഇവരൊക്കെ സ്ഥാനം കാണുന്ന ആളുകളായിരുന്നു. അവരൊന്നും മാജിക്ക് കാണിച്ചിട്ടല്ല അവർ ചെയ്യണത്. അവർ സത്യസന്ധമായിട്ട് ആ ഭൂമിയുടെ കിടപ്പും ജലം കിട്ടാവുന്ന സ്ഥലം ഇതെല്ലാം നോക്കിയിട്ടാണ്, പിന്നെ പറമ്പിൽ എങ്ങനെയാണ് സൗകര്യം, എങ്ങനെയാണ് വീട് വയ്ക്കേണ്ടത്, അത് നോക്കിയിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് മാജിക്കൊന്നും അവർ നടത്തിക്കൊണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല പേരും ഉണ്ടായി, പ്രശസ്തിയായിരുന്നു അവർ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നമ്മുടെ സിൽവർ ബട്ടൺ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. മറ്റുള്ള യൂട്യൂബ് ചാനലുകളെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ യൂട്യൂബിലെ സ്ഥിരം കാഴ്ചക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സിൽവർ ബട്ടൺ കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമൊന്നുമല്ല. കാരണം ഒരുപാട് യൂട്യൂബ് ചാനലുകൾക്ക് ഇതിനു മുൻപ് ഇത് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ ട്രിക്സ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നന്നായിട്ട് അറിയാം. ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള മേഖലകളിൽ നിന്നെല്ലാം ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിനു മുൻപും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ തിളക്കമുള്ള ഒരു പുരസ്കാരമായി ഞാൻ ഇതിനെ കണക്കാക്കുന്നു. അത് സിൽവർ ബട്ടൺ ആയതുകൊണ്ടല്ല തിളക്കമുള്ളതെന്ന് പറഞ്ഞത്, ഇത് നിങ്ങൾ എനിക്ക് സമ്മാനിച്ചതാണ്. അതായത് പ്രേക്ഷകർ എനിക്ക് നൽകിയ ഒരു രജത പുരസ്കാരമായി തന്നെ ഇതിനെ ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനു മുൻപ് എനിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾക്കും എല്ലാം മുകളിലാണ് ഇതിൻ്റെ സ്ഥാനം.